നമുക്കുണ്ടാകുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നിന്നോട് ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റത്തില്ല. എന്റെ മുഖത്ത് നോക്കി എന്നെ കള്ളി നീ ഒരു കള്ളിയാണെന്ന് പറയുമ്പോ ഞാൻ എന്ത് ചെയ്തു? ഞാൻ നിങ്ങൾ ചെയ്യുന്ന അത്രയും പോലും ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവില്ല. എന്നെ അങ്ങനെ പറയുമ്പോൾ ഒരു പൊതു സദസ്സിലൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ, ഒരു ഡിബേറ്റ് നടക്കുമ്പോഴത്തേനൊക്കെ എന്നെ പോലെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ഹേർട്ടിങ് ഭയങ്കരമാണ്. അതുകൊണ്ട് നീ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നീ ഉണ്ടാക്കുന്ന നിയമങ്ങളൊക്കെ നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് തോന്നിപ്പിക്കരുത്. ഞാൻ എന്റെ ലോജിക്ക് എങ്ങനെയാണെങ്കിൽ ചേച്ചി വിളിച്ചപ്പോ ഹർട്ടായെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഹർട്ട് ആവുകയാണെങ്കിൽ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോ ബുക്കൊക്കെ എഴുതുന്ന ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ ഒരു കള്ളം മറച്ചു വെച്ചാൽ നിങ്ങളുടെ ബുക്കിനെ എങ്ങനെ ഞാൻ വിശ്വസിക്കും? അങ്ങനെയല്ല, എന്റെ ബുക്ക് എന്ന് പറയുന്നത് എന്റെ ജീവിതമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. താങ്കൾ ആൾറെഡി മറച്ചു വെച്ചത് അല്ല, അത് നിന്റെ തോന്നൽ മാത്രമാണ്. ഞാൻ അതുകൊണ്ടാണ് എങ്ങനെ വിശ്വസിക്കും ചോദിച്ചത് മാത്രമേ ഉള്ളൂ. അത് ശരി. ആ ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അതിനുള്ള ഉത്തരമായിട്ട് പറഞ്ഞത്. ഞാൻ ഇവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തിന്റെ മുന്നിലാണ്. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് കേവലം കവർ ചെയ്തിട്ടുള്ള ഒരു റൂഫിന്റെ താഴെയുള്ള ഒരു ഇടമാണ്. ഒരു കുടക്കീഴിൽ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായിട്ടാണ് എപ്പോഴും ഞാൻ ബിഗ് ബോസ് ഹൗസിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഉറങ്ങുന്നത് മുതൽ ഉണർന്ന് എന്തൊക്കെ ചെയ്യുന്നു എന്ന കാര്യങ്ങൾ ഇവിടെയുള്ള ഒരു ക്യാമറയും എനിക്ക് ഹൈഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഞാൻ ഡ്രസ്സ് മാറുന്നതും കുളിക്കുന്നതും ടോയ്ലറ്റിൽ പോകുന്നതും ഒഴിച്ചുള്ള മറ്റെല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു വിചാരണ പോലെ ഞാൻ എന്നെ തന്നെ വിചാരണ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്കതിൽ യാതൊരു മടിയുമില്ല. ഞാൻ ബ്ലെസ്ലിയോട് പറയുന്നത് മാത്രമേ ബ്ലെസ്ലി കാണുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ ഓരോ ക്യാമറയിലും എന്താണ് ചെയ്യുന്നത് എന്ന് സമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.